സംസാരിക്കുന്നു അതിലേക്ക്. ഈ വീട്ടിൽ നടക്കാറുള്ളത് ഇതൊരു എന്താ പറയാ ഒരു സാധാരണ കോടതിയായിരുന്നു കാലങ്ങൾക്ക് മുമ്പ്. ഇപ്പോഴല്ലേ ഈ സിസ്റ്റങ്ങളൊക്കെ ഇത്രയും സജീവമാകുകയും സംവിധാനം ഉണ്ടെങ്കിലല്ലേ കോടതിയായിട്ട് പോവാ. എന്താ പറയാ എനിക്ക് തന്ന ഭയങ്കര ഓർമ്മക്കുറവ് വരുന്നുണ്ട് സി എമ്മിന്. കാര്യങ്ങളെ കുറിച്ച് പെട്ടെന്ന് വലിയ ഓർമ്മക്കുറവ് വരുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ സി എം അങ്ങനെ പറയുമോ? എതിരെയുള്ള അത് വീണ്ടും അന്വേഷിക്കും, ഒരു അന്വേഷണം കൂടി നടത്തുന്നതാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. എഡിജിപിയുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായി എന്ന് ഡി ജി പി റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം കൂടി നടത്തി, ആ അന്വേഷണം റിപ്പോർട്ട് കിട്ടിയ ശേഷമേ നടപടി സ്വീകരിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഞാൻ ദിവസങ്ങൾക്ക് മുമ്പ് നിന്നോട് എന്താ പറഞ്ഞത്, 2024 ഏറ്റവും വലിയ തമാശയായിരിക്കും ഇതും ഈ പറയുന്ന ഇനി എന്താ ഇന്ന് റിപ്പോർട്ട് കൊടുക്കാണ്ടല്ലോ, ഒപ്പ് ദിവസം കഴിഞ്ഞിട്ടില്ലേ. ഒരു അന്വേഷണം നടത്തി ഡി ജി പി റിപ്പോർട്ട് കൊടുക്കുകയാണ്, എ ഡി ജി പിക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്. അപ്പം അടുത്ത അന്വേഷണം ആരന്വേഷിക്കണ? ആ എ ഡി ജി പി തന്നെ ആരെ കുറിച്ച് അന്വേഷിക്കുന്നത്? ആ ഡി ജി പി തന്നെ ആരെ കുറിച്ച് അന്വേഷിക്കുന്നത്? ഈ എ ഡി ജി പിയെ കുറിച്ച് എന്തിനെ പറ്റി അന്വേഷിക്കുന്നത്? ആ പൂരങ്ങളൊക്കെ ഇതിനെ പറ്റി. അപ്പോൾ സി എം അതിങ്ങനെ വിശദീകരിക്കുന്നുണ്ടല്ലോ. അതിനാകെ ശ്രദ്ധിച്ചത് ആ പൂരവുമായി ബന്ധപ്പെട്ട്, നിങ്ങൾ ശ്രദ്ധിച്ചല്ല, ആനകളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടിരുന്നു, അത് സത്യം. ആനയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നം പരിഹരിച്ചിട്ടില്ല, മനുഷ്യരുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം പരിഹരിച്ചിട്ടില്ലല്ലോ. മനുഷ്യരെക്കാട്ടിലും എന്താ പറയാ പറയാ ഭാഗ്യവാന്മാർ കേരളത്തില് തൃശ്ശൂരിപ്പുഴത്തിന് പോയ ആനകളാണ് എന്നല്ലേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഇതാ ഇനി ഇനി എന്താണ് ഇപ്പൊ ആ പെട്ട ജലീൽ, എനിക്ക് സങ്കടം തോന്നുന്നു. ജലീൽ ഇപ്പം ഇനിയാന്നോട് സംസാരിക്കുമ്പോൾ സാധു പറഞ്ഞിരുന്നത് ഇന്നത്തെ റിപ്പോർട്ടിൽ എ ഡി ജി പിക്ക് അതിൻ്റെ നടപടി ഉണ്ടാവും നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ബലത്തിലൊക്കെയാണ് ഈ സാധു പറയുന്നത്. അപ്പം അദ്ദേഹത്തിന് കേട്ടിട്ടുണ്ടാവും, അദ്ദേഹത്തിന് ഇപ്പോഴും എന്താ പറയുക അദ്ദേഹത്തിന് കുറച്ച് നന്മ കൂടുതലാണ്. അപ്പം ഇപ്പോഴും അദ്ദേഹത്തിന് ഈ കാര്യത്തിലൊക്കെ ഇനി ഒരു നീതി നടപ്പിലാവും എന്നുള്ള പ്രതീക്ഷയാണ് അദ്ദേഹത്തെ സംബന്ധിച്ച്. അതൊരു മനുഷ്യൻ്റെ നന്മയായിട്ട് നമ്മൾ കണ്ടാൽ മതി, ഞാൻ കുറ്റമായിട്ട് പറയില്ല. ഇന്നലെ ഇപ്പം ഈ റിപ്പോർട്ട് വരുന്നവരെ ജലീൽ ഉൾപ്പെടെയുള്ള സാധുക്കൾ വിചാരിച്ചിരുന്നത് എന്തായാലും പൂരം കലക്കിയത് അജിത് കുമാറാണെന്നും അജിത് കുമാറിൻ്റെ നിർദ്ദേശപ്രകാരമാണെന്നും അജിത് കുമാറാണ് ഇത് കംപ്ലീറ്റ് മാനിപ്പുലേറ്റ് ചെയ്തതെന്നില്ല എല്ലാവർക്കും അറിയാം. ബഹുമാനപ്പെട്ട ഡി ജി പി അത് അന്വേഷിച്ച് റിപ്പോർട്ടും കൊടുത്തു. അപ്പം കണ്ടാവുക അജിത് കുമാറിനെ മാറ്റിയെടുത്തും അയ്യേ ആ പരിപാടിയില്ല. ഇനി അതിന് മുകളിൽ വരുന്ന റിപ്പോർട്ട് എന്തായാലും അടുത്ത പൂരത്തിന് മുമ്പ് ഉണ്ടാകുകയാണെങ്കിൽ സന്തോഷം, അല്ലെങ്കിൽ ഈ ഗവൺമെൻറ് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ അതിലേറെ സന്തോഷം, അല്ലെങ്കിൽ അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഈ റിപ്പോർട്ട് വന്നാൽ അതിലേറെ സന്തോഷം. അങ്ങനെ കണ്ടാൽ മതി, അത്രേ ഉള്ളൂ. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് തെറ്റാറുണ്ട്. അത് ഞങ്ങൾ കണ്ടാൽ കെട്ടിപ്പിടിച്ച് ചായ പിടിച്ച് പോകാറുണ്ട്. അത്ര കണ്ടാൽ മതി, അതിനെ കുറിച്ച് അതൊന്നൊരു വിഷയമാക്കണം.